ഹായ്, ഞാൻ ജെസ്സി. വെൽക്കം ടു ജെസ് ഫീൽഡ്. ഇന്ന് ഞാൻ പറയുന്നത് ഫിലോഡെൻഡ്രോൺ ലെമൺ ലൈം പ്ലാന്റിനെ കുറിച്ചാണ്. അതിൻ്റെ കെയർ എങ്ങനെയൊക്കെയാണ്, പ്രൊപ്പഗേഷൻ എങ്ങനെയൊക്കെയാണെന്നാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. ഫിലോഡെൻഡ്രോൺ വെറൈറ്റിയിൽ വളരെ കോമൺ ആയി കാണപ്പെടുന്നവയാണ് ഈ പ്ലാന്റ്. യെല്ലോയും ഗ്രീനും കൂടി കലർന്ന ഒരു ഫ്ലൂറസെൻറ്റ് ഗ്രീൻ കളറാണ് ഇലകൾക്കുള്ളത്. അതുതന്നെയാണ് ഈ പ്ലാന്റിൻ്റെ മനോഹാരിത. പുതുതായി ഉണ്ടാകുന്ന ഇലകൾക്കാണ് ഈ കളർ ഉള്ളത്. പ്രായം കൂടുന്തോറും ഇലകൾ പച്ച നിറമായി മാറും. ഇതൊരു ഇൻഡോർ പ്ലാന്റാണ്. ഷെയ്ഡ് ഇഷ്ടപ്പെടുന്നവയാണ്. നല്ല വെളിച്ചമുള്ള ഷെയ്ഡിലാണ് ഈ പ്ലാന്റ് നന്നായി വളരുന്നത്. കുറച്ചൊരു മോർണിംഗ് സൺലൈറ്റ് കിട്ടുന്നതും നല്ലതാണ്. നേരിട്ടുള്ള സൂര്യപ്രകാശത്തിൽ വച്ചാൽ ഇലകളൊക്കെ ബ്രൗൺ കളറായി ബേണായി പോവും. ഇനി വാട്ടറിങ്ങിനെ പറ്റി പറയാം. രണ്ടോ മൂന്നോ ദിവസം കൂടുമ്പോൾ വെള്ളമൊഴിച്ചാൽ മതി. മേൽമണ്ണിന് നനവുണ്ടോയെന്ന് വിരലുകൊണ്ട് തൊട്ട് നോക്കിയിട്ട് നനവില്ലെങ്കിൽ മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതിയാകും. ഈ പ്ലാന്റ്സിന് ഏരിയൽ റൂട്ടുകളുണ്ട്. ഈ വേരുകൾ അന്തരീക്ഷത്തിൽ നിന്നും മോയിസ്റ്റും ന്യൂട്രിയൻസും വലിച്ചെടുക്കും. വല്ലപ്പോഴും ഓർഗാനിക് ഫെർട്ടിലൈസർ കൊടുത്താൽ മതി. അഞ്ചാറ് മാസങ്ങൾക്ക് മുമ്പാണ് ചെറിയൊരു തണ്ട് രണ്ടായി മുറിച്ച് ഞാൻ നട്ടുവെച്ചത്. ശാഖകളൊന്നും ഇവയ്ക്ക് ഉണ്ടാവുകയില്ല. രണ്ടെണ്ണം വെച്ച് കഴിയുമ്പോൾ ഇലകളൊക്കെ കൂടുതലായി ഉണ്ടാവും. എൻ്റെ ഈ ചെടിക്ക് ഇൻസെക്ട്സിൻ്റെ ആക്രമണമോ കീടബാധയോ ഒന്നും ഞാൻ കണ്ടിട്ടില്ല. വളർത്താൻ വളരെ എളുപ്പമാണ്. കുറച്ച് വളർന്നു കഴിയുമ്പോൾ ഒരു സപ്പോർട്ട് കൊടുത്താൽ നന്നായി വളരും. ഞാൻ കോയസ്റ്റിക്ക് വെച്ചാണ് സപ്പോർട്ട് കൊടുത്തിട്ടുള്ളത്. കോയസ്റ്റിക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. കടയിൽ മേടിക്കുവാനും കിട്ടും കോയസ്റ്റിക്ക്. PVC പൈപ്പോ കേടായ ട്യൂബ് ലൈറ്റോ എടുത്ത് അതിൽ ഒരു ചുടിക്കയർ ചുറ്റിയെടുത്താൽ മതി. അത് അഴിഞ്ഞു പോവാതിരിക്കാൻ ഇടയ്ക്കിടയ്ക്കൊക്കെ പശയും വെച്ചു കൊടുത്താൽ മതി. ഫെവിക്കോളോ വല്ലതും ഉണ്ട്. പൈപ്പിൻ്റെ അടി വരെ ചുറ്റി കൊടുക്കേണ്ടതില്ല. അടിയിൽ കുറച്ച് ഭാഗം വെറുതെ ഇട്ടേക്കണം, മണ്ണിൻ്റെ അടിയിലേക്ക് വെക്കുന്ന ഭാഗം.
പ്രൊപ്പഗേറ്റ് ചെയ്യുന്ന തണ്ടുകൾ മുറിച്ച് നട്ടിട്ടാണ്. ഓരോ നോഡിലും ഏരിയൽ റൂട്ടുകൾ കാണും. പോത്തോസ് നടുന്നതുപോലെ നോഡുകളുടെ ഇടയിൽ വെച്ച് കട്ട് ചെയ്ത് നടാം. നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പോട്ടാണ് ഇത്. 50% മണ്ണും 15% കൊക്കോപീറ്റും 15% മണലും 20% കൗടങ്ങും ചേർത്താണ് പോട്ടിംഗ് മിക്സ്ചർ ഞാൻ തയ്യാറാക്കിയിരിക്കുന്നത്. അതിലേക്ക് മണ്ണ് മാറ്റി വേരുകൾ മണ്ണിനടിയിലാകത്തക്ക വിധം വെച്ച് കൊടുത്താൽ മതി. വെള്ളത്തിൽ വെച്ചും ഇത് പ്രൊപ്പഗേറ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരും വരെ ബൈ. താങ്ക് യു.